നിങ്ങൾക്ക് എത്ര വയസ്സായി? നിങ്ങൾ എത്ര കൊല്ലമായി ഭൂമിയിൽ തിരിഞ്ഞു കളിക്കുന്നുണ്ട്? ചോദ്യം ഇതാ, ഭൂമിക്ക് വേണ്ടി എന്തെല്ലാം നിങ്ങൾ ചെയ്തു, എന്തെല്ലാം ചെയ്തില്ല? നിങ്ങൾ എന്ത് ചെയ്താലും അത് പ്രകൃതിക്ക് ഒന്നെങ്കിൽ ഉപകാരമായിരിക്കും, അല്ലെങ്കിൽ ഉപദ്രവമായിരിക്കും. അപ്പോൾ ചിന്തിക്കൂ, ഇത്ര കാലം ഭൂമിയിൽ തിരിഞ്ഞു കളിച്ചിട്ട് പോത്തുപോലെ വളർന്നിട്ടും ഭൂമിക്ക്, നമ്മുടെ പ്രകൃതിക്ക് നിങ്ങളെ കൊണ്ട് ലാഭമാണോ നഷ്ടമാണോ? എൻ്റെ കാര്യം നോക്കിയപ്പോൾ നഷ്ടമാക്കാനാണ് സാധ്യത. എന്നാൽ ഞാൻ ശ്രമിക്കുന്നുണ്ട് അത് ലാഭകരമാക്കാൻ. കൃഷികളും എക്കോ ഫ്രണ്ട്ലി കുറേ കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളും അതുപോലെ ചെയ്തു ഉയരണം. അപ്പോൾ വെൽക്കം ടു